Hi all, welcome back to our channel. So, in this vlog, we are going to do a full day vlog. That is why we are going to do a vlog. That is why we are going to do a separate booklet. So, that is why we explain this video. Now, so, I am going to do a guide. Lakshya guide ayirunnu appo njan vaangichittu oru 2-3 varsham aduthayi ende kayile Lakshya de adey pole thana talent inde pinne nammude career guidance athrayum guide gal undu pakshe ende eppozhum enikku padikkan ishtamulla guide nu parayunnalle ende favorite nu parayunnathu Lakshya thanneyanu career guidance bureau ide pudhiya oru guide njan vaangichittu adinte oru endha paraya total review okke nammal oru video ayittu munpu cheyidittundayirunnu appo njan endengilum okke extra points nokke vendi just adu refer cheyarundu Lakshya ile ella points gal include ചെയ്തിട്ടല്ല ഗൈഡ് ഉള്ളത് ചിലപ്പോഴൊക്കെ ചില പോർഷൻസ് ഒക്കെ ചില പോയിന്റ്സ് ഒന്നും ഇല്ല പക്ഷേ എങ്കിലും എനിക്ക് ആ ഒരു അതിന്റെ എന്താ പറയാ ആ ഒരു പേജിന്റെ ഫോർമാറ്റും ഒക്കെ എനിക്ക് അതാണ് കുറച്ചുകൂടെ ഇഷ്ടം അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഗൈഡ് സെപ്പറേറ്റ് ചെയ്ത് പല പല ടോപ്പിക്സ് വേറെ വേറെ ഒരു ബുക്ക് പോലെ ആക്കാൻ തീരുമാനിക്കാനുള്ളൊരു കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ പല വ്ലോഗിലായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ ചേട്ടൻ്റെ വീട്ടിലും അതേപോലെ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ട്യൂഷൻ എടുക്കാനൊക്കെ പോകാറുണ്ട് അപ്പോൾ ചിലപ്പോൾ അവിടെ രാത്രി ചിലപ്പോൾ തങ്ങാറൊക്കെ ഉണ്ട് അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ രണ്ട് ഗൈഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വോളിയൂം 1 വോളിയൂം 2 അത്യാവശ്യം നല്ല സൈസാണ് അതിൽ വോളിയൂം 2 ഇംഗ്ലീഷ് മലയാളം അതേപോലെ അതിലെ കറണ്ട് അഫയേഴ്സ് ഒന്നും ഞാൻ അങ്ങനെ ആ ഗൈഡിൽ റെഫർ ചെയ്യാറില്ല അതിനൊക്കെ എനിക്ക് വേറെ ബുക്കുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചുമന്നുകൊണ്ട് പോകുന്നത് തന്നെ വലിയ പാടാണ് അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ ഇത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി പക്ഷേ ഈ ഗൈഡ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങാനും എന്തെങ്കിലും പറ്റി അത് പ്രോപ്പർ വേയിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗൈഡ് പോകുമല്ലോ എന്നുള്ള ഒരു വിഷമം കൊണ്ട് ഞാൻ കുറേ നാൾ ആലോചിച്ചാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു ഫൈനൽ ഡിസിഷനിലെത്തിയത് അപ്പോൾ ഞാനിപ്പോൾ സെക്കൻഡ് വോളിയാണ് കേട്ടോ സ്പ്ലിറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് അപ്പോൾ അതിലാദ്യം വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ് പിന്നെ അതിന് മുമ്പ് ആ ഒരു എന്താ പറയുക ഇൻഡെക്സ് പേജൊക്കെ ഉണ്ട് അപ്പോൾ അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കോൺസ്റ്റിറ്റ്യൂഷനും ആ ഒരു ഇൻട്രൊഡക്ഷൻ വരുന്ന ആ ഒരു പേജ് നമ്പറൊക്കെ ഉള്ള കുറച്ച് പേജസും കൂടെയാണ് ഞാനിപ്പം ആ ഒരു ഗൈഡിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത് എന്നിട്ട് സാധാ ഒരു പേപ്പർ ഉണ്ടല്ലോ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് ഇതേപോലെ പശ വെച്ചിട്ട് ആ ഒരു ബൈൻഡിങ് വരുന്ന പോർഷനിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള പേപ്പറുകളും ഒക്കെ നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും തന്നെ ആ ഒരു പേജസ് എല്ലാം കൂടി നല്ല ഒരു ഉറപ്പോട് കൂടി ഇരിക്കും അല്ലെങ്കിലും ഇത് അവർ ഗൈഡിൻ്റെ ഇതിൽ തന്നെ നല്ല രീതിയിലുള്ളൊരു പശ വെച്ച് അവർ ഒട്ടിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിട്ടുപോകാനുള്ള സാധ്യത എന്താ പറയുക കുറവാണ് പിന്നെ നമുക്ക് ഇപ്പോൾ പൊതിഞ്ഞൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെ ഒരു കട്ടിയുള്ള പേപ്പറും കൂടെ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും കൊടുത്താൽ മാത്രമേ നമുക്കിതിനെ പ്രോപ്പറായിട്ട് പൊതിഞ്ഞു വെക്കാൻ പറ്റുള്ളൂ പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ വലിയ പേപ്പർ ഇതും അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പറാണ് ഇത് ആക്ച്വലി അമ്മയുടെ ഇലക്ഷൻ്റെ സമയത്തുണ്ടായിരുന്ന എന്തോ വോട്ടർ പട്ടിക അങ്ങനെ എന്തോ സാധനമാണ് അതിപ്പോൾ ആവശ്യമില്ല ഞാൻ വെറുതെ അത് ബാക്കിൽ സ്പേസ് ഉള്ളതുകൊണ്ട് എഴുതി പഠിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു ഇതാണ് കേട്ടോ ഇത് അപ്പോൾ അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് അതിനുശേഷം ഇതേപോലെ കട്ടിയുള്ള രണ്ട് പേപ്പർ ഇതിന് നല്ല കട്ടിയുണ്ട് ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ പോലത്തെ അത്രയും നല്ല കട്ടിയുള്ള പേപ്പറാണ് അപ്പോൾ ആ ഒരു രണ്ട് പേപ്പർ ഞാനിവിടെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ അതിൻ്റെ മുകളിലൂടെ ആ കട്ടിയുള്ള പേപ്പറിൻ്റെ തന്നെ ആ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് നമ്മൾ ആദ്യം ഒട്ടിച്ചില്ല പശ വെച്ച് അതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇപ്പം നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ അതായത് നമുക്കിനി വേറെന്തെങ്കിലും പേപ്പറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ പൊതിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും അപ്പം ഞാൻ എപ്പോഴും പുസ്തകങ്ങൾ പൊതിഞ്ഞൊക്കെ സൂക്ഷിക്കാറുണ്ട് പഠിക്കാനെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പേജ് വിട്ടുകിടക്കുന്നത് അല്ലെങ്കിൽ പേജ് കീറിപ്പോകുന്നതൊക്കെ എനിക്ക് എന്തോ അത് അത്ര ഇതില്ല അതുകൊണ്ട് ഞാൻ എപ്പോഴും പുസ്തകം എൻ്റെ എല്ലാ ഗൈഡും ഒക്കെ ഞാൻ പൊതിഞ്ഞു വെക്കാറുണ്ട് പിന്നെ ചിലതൊക്കെ പുതിയ നോട്ട്ബുക്കുകളൊക്കെ വാങ്ങിച്ച് നല്ല ബൈൻഡിങ് കവറൊക്കെ ഉള്ളതാണെങ്കിൽ അങ്ങനെ പൊതിയാറില്ല എന്നാലും പൊതിഞ്ഞു വെച്ച് ആ ഒരു സബ്ജക്റ്റ് ഏതാണെന്നൊക്കെ ഫ്രണ്ടിലൊക്കെ എഴുതി വെച്ച് അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ എനിക്ക് പൊതുവേ ഇഷ്ടം അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ അത് ആ ഒരു ബുക്കിൻ്റെ അതേ സൈസിലാവാൻ വേണ്ടിയിട്ട് പൊക്കത്തും താഴെയൊക്കെ കുറച്ച് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ വെട്ടിക്കളഞ്ഞു പിന്നെ അതിനുശേഷം അത് രണ്ട് കട്ടിയുള്ള ബുക്കിൻ്റെ അടിയിൽ കുറച്ച് നേരം വെച്ചു കേട്ടോ അപ്പോൾ അത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വരുന്നത് കാരണം ആ പശയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ഒരു ടൈം കൊടുത്തത്
ഇത് ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ചെയ്ത കാര്യമാണ് കേട്ടോ. അപ്പം ആ സമയത്ത് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. രാവിലെ തൊട്ടുള്ള ആ ഒരു ത്രൂ ഔട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം രാവിലെ എനിക്ക് കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ രാവിലെ തൊട്ട് ടു ഡു ലിസ്റ്റ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്കിന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ വെളിയിലൊക്കെ പോയിട്ട് എപ്പോഴാണ് നമ്മൾ വരുന്നത് എന്നുള്ളതും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ എങ്കിലും രാത്രിയിൽ കിട്ടുന്ന കുറച്ച് സമയം ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഇതൊരു വ്ളോഗ് പോലെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, അതായത് എന്താ രാവിലെ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടി തോന്നാറുണ്ടെന്ന്. അപ്പം അങ്ങനെയൊന്നും വേണ്ട. ഇപ്പോൾ ചില ദിവസം നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും, എന്നാൽ ചില ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ തിരക്കുകൊണ്ട് കുറച്ച് സമയം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുന്ന അത്രയും സമയം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പോർഷൻസ് മാത്രമുള്ള ഒരു ബുക്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നന്നായിട്ട് പൊതിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മ എനിക്ക് കുറച്ച് തണ്ണിമത്തൻ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അതിന് മധുരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ കൂടി ഇടിപ്പിച്ചിട്ടാണ് അത് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ സെക്കൻഡ് വോളിയം ബുക്കാണ് കേട്ടോ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് വോളിയം ഞാൻ തൽക്കാലം സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ചരിത്രം, അതേപോലെ ജോഗ്രഫി, പിന്നെ എക്കണോമിക്സ് ഈ മൂന്ന് ടോപ്പിക്കാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഈ ടോപ്പിക്സ് ഒരു ഡേ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബുക്ക് മാത്രമായിട്ട് പോയാൽ മതിയല്ലോ. പക്ഷേ സെക്കൻഡ് ബുക്കിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, പിന്നെ അതേപോലെ സയൻസിൻ്റെ ടോപ്പിക്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബയോളജി ഞാനൊരു ബുക്ക്ലെറ്റായിട്ടും പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരെണ്ണമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ വരുന്നത് നമ്മുടെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം, അതും എല്ലാം കൂടി ഒറ്റ ബുക്കിലാക്കി. പിന്നെ വരുന്ന ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്, അതായത് കമ്പ്യൂട്ടർ കുറച്ചേ ഉള്ളൂ, സുപ്രധാന നിയമങ്ങൾ കുറച്ചേ ഉള്ളൂ, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങൾ എന്നുള്ള ടോപ്പിക് ഉണ്ടല്ലോ അതും കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ മൂന്ന് ടോപ്പിക്കും കൂടെ ഞാനൊരു ബുക്കാക്കി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ആനുകാലികമുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം, മാത്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ അതൊന്നും ഞാൻ സ്പ്ലിറ്റ് ചെയ്യുന്നില്ല, കാരണം ഞാൻ അതത് അധികം ഗൈഡിൽ നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അത് അധികം ആവശ്യം വരുന്നില്ലല്ലോ നമുക്ക് ഗൈഡിൽ നിന്നുള്ളത്. സോ ഞാനത് സ്പ്ലിറ്റ് ചെയ്യാതെ ഗൈഡ് എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഗൈഡൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ, പക്ഷെ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലുള്ള ഒന്ന് രണ്ട് ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നും ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാൻ ചിലപ്പോൾ വീട്ടിലായിരിക്കും, അവിടെ ആയിരിക്കും, അപ്പോൾ അത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകുമ്പോഴത്തേക്കും ആ ഒരു ദിവസത്തെ ടൈം ടേബിൾ ഇടുമ്പം നമുക്ക് ആ ഒരു ബുക്ക് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഈ വലിയ ബുക്കിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമ്മുടെ അന്നത്തെ ടോപ്പിക്കിൽ അതിലുള്ള ഒന്നോ രണ്ടോ ചെറിയ ടോപ്പിക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ട് നടക്കാൻ എളുപ്പമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നടന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടല്ലോ, ഞാനും ഇടയ്ക്കൊക്കെ നടന്ന് പഠിക്കാറുണ്ടേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഗൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് നടക്കാൻ വലിയ പാടാണ്, കാരണം നല്ല ഭാരം ഉണ്ടല്ലോ. നമ്മൾ കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മൾ മടുത്തു പോകും. അതേസമയം ഇത് ചെറിയ ബുക്കായിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കുറച്ചധികം നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് പഠിക്കാം. അപ്പോൾ അങ്ങനെ നടന്ന് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ചിലർക്കൊക്കെ ഗൈഡ് അതേപോലെ പഠിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒറ്റ ഗൈഡാക്കി ആ ഒരു ബൾക്കായിട്ട് തന്നെ വെച്ച് പഠിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി എനിക്ക് സേമിയ പായസം കഴിക്കണം എന്നൊരാഗ്രഹം. സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഉണ്ടാക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെ ആ ഒരു റെസിപ്പിയും കൂടെ ഒന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിൽ നമ്മുടെ നട്ട്സ്, മുന്തിരിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ആ സെയിം നെയ്യിലേക്ക് ഞാൻ സേമിയ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ എന്ന് പറയുന്നത് ഇത് പൊടിച്ചതാണ് കേട്ടോ. ഈ സേമിയ ഇങ്ങനെ നീളത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൈവച്ച് ജസ്റ്റ് അതൊന്ന് ചെറുതാക്കി, അതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സേമിയ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫ്ലെയിം എന്ന് പറയുന്നത് ലോ ഫ്ലെയിം ആയിരിക്കണം, കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൂടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ അതിനുശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നെന്ന് മനസ്സിലാക്കാം, അതായത് ഒരു ആ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അതായത് രണ്ട് കപ്പ്. ആ ഒരു മെഷറിംഗ് കപ്പിൽ എടുക്കുമ്പോഴത്തേക്കും ഏകദേശം രണ്ടല്ല രണ്ടര കപ്പോളം വരും. എന്നിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് സേമിയൊക്കെ വെന്ത് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുന്നത് വരെ നമുക്ക് ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാം. പക്ഷെ തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾ എടുക്കുന്ന സേമിയയുടെ അളവനുസരിച്ച് ഇത് വെന്ത് വരുന്നതിൻ്റെ ആ ഒരു സമയത്തിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 100 ഗ്രാം സേമിയ ആണ് കേട്ടോ. നിങ്ങൾ എടുക്കുന്നതനുസരിച്ച്
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കാരണം ഇളക്കി കൊടുത്തില്ലെങ്കിൽ പാട കിട്ടും, അതേപോലെ അടിയിൽ പിടിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കും. അപ്പം ഞാനിതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആഡ് ചെയ്തിട്ടും നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ അതേപോലെ പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഒരു മധുരം അനുസരിച്ച് നിങ്ങൾക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ആദ്യം ഇത്രയും മാത്രം ഇട്ട് കൊടുക്കുക ഈ ഒരു എമൗണ്ടിന്, എന്നിട്ട് പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് അര ലിറ്റർ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച പാലൊന്നുമല്ല, സാധാരണ പാൽ തന്നെയാണ്. എന്നിട്ട് അത് ഒരു 2-3 മിനിറ്റോളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ പാൽ കുറച്ച് അധികം ഉണ്ടെങ്കിൽ ഈ സേമിയ പായസത്തിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറുകിപ്പോവും പാല് കുറവാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല എമൗണ്ട് തന്നെ പാലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യവും മുന്തിരിയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കയുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അധികം ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കൂടുതൽ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ, ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത്ര ആഡ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒരു ടീസ്പൂണോ വല്ലതും ആഡ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ ഒരു ചൂടാറിയിട്ടാണ് കേട്ടോ ഇത് കഴിക്കാനെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പായസം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അധികം സമയം എടുക്കില്ല, ഒരു അരമണിക്കൂർ മതി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പായസത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് 5:30 ട്യൂഷനുണ്ട്. സോ 5:30 to 7:30 വരെ ട്യൂഷനാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ 7:30 ഒന്ന് ഫ്രീ ആയി വന്നപ്പം, അപ്പോൾ നമ്മുടെ സ്പ്ലിറ്റ് ചെയ്ത ബുക്കെല്ലാം ഞാൻ പേപ്പറൊക്കെ ഒട്ടിച്ച്, നമ്മുടെ കട്ടിയുള്ള പേപ്പറൊക്കെ ഒട്ടിച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കുറച്ച് സമയം ഇരിക്കുന്നത് കൊണ്ട് അത് നന്നായിട്ട് ആ പശയൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനാണ് കേട്ടോ അതെല്ലാം പൊതിഞ്ഞിരുന്നത്. പിന്നെ ഞാൻ പൊതിയാനും കൂടെ ഇരുന്ന കുറേ നേരം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേട്ടനത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആളതെല്ലാം പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഏകദേശം സമയം ഒരു 7:30 കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ പൊതിഞ്ഞ ബുക്കിലൊക്കെ അതിൻ്റെ കറക്റ്റ് ഹെഡിങ്ങോ ഏതൊക്കെ സബ്ജക്റ്റാന്നുള്ളതൊക്കെ ഒന്ന് എഴുതി വെക്കുവാണ്. അപ്പോൾ ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ 8 to 10 പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ്, ഒരു 2 മണിക്കൂറേ കിട്ടുള്ളൂ. പക്ഷേ ആ 2 മണിക്കൂറേ ഉള്ളെങ്കിലും എന്തെങ്കിലും പഠിക്കാമല്ലോ എന്ന് വിചാരിച്ച്, ഇപ്പം പലരും ഇങ്ങനെ രാവിലെ തൊട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓ ഇനി രാത്രിയിലായിട്ട് എന്ത് പഠിക്കാനാന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് 1 മണിക്കൂറെങ്കിൽ 1 മണിക്കൂർ, 1/2 മണിക്കൂറെങ്കിൽ 1/2 മണിക്കൂർ, നമ്മൾ ഡെയിലി നമ്മൾ ആ ഒരു പഠിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുക, അതാണ് ശരിക്കും വേണ്ടത്. എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതിയതിന് ശേഷം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ടോപ്പിക്കൊക്കെ എഴുതി വെക്കുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് എടുത്തിട്ട് തലേ ദിവസം പഠിച്ച ചില ടോപ്പിക്കൊക്കെ ഉണ്ട്, അത് ജസ്റ്റ് 1-2 റിവിഷന് വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ ഒരു ചെറിയൊരു ടോപ്പിക്ക് മാത്രം പുതുതായിട്ട് പഠിക്കാനും എടുക്കുന്നു, കാരണം അത്രയും സമയം നമുക്കുള്ളൂ. ഒരു ഇനിയിപ്പോൾ എന്തായാലും ഞാൻ 10 മണി ആവും ഫുഡ് കഴിക്കുമ്പം, പിന്നെ എന്തായാലും ഒരു 11 ആകുമ്പോഴത്തേക്കും നമ്മൾ കിടക്കും. അപ്പം ഒരു 2 മണിക്കൂറേ കിട്ടുകയുള്ളൂ. ആ 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും പഠിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ ബുക്കിൽ ടോപ്പിക്സൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട്. ഞാൻ എപ്പോഴും എഴുതുമ്പോൾ ഇപ്പോൾ 1 മണിക്കൂർ പഠിച്ചാലും ആ ഒരു ടോപ്പിക് ഞാൻ അവിടെ ഒന്ന് സ്പെസിഫൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം അല്ലെ പിന്നെ നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇന്നലെ ഏത് പഠിച്ചു അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ. പിന്നെ നമുക്ക് റിവിഷൻ ചെയ്യാനും എളുപ്പമാണ് ഇങ്ങനെ ടോപ്പിക് എഴുതി വെക്കുന്നത്. അപ്പോൾ ഞാൻ നവോത്ഥാനത്തിലെ ശ്രീനാരായണ ഗുരു എന്നുള്ള ആ ഒരു ടോപ്പിക് കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അല്ല, അത് കുറച്ച് ദിവസമായി പഠിച്ചിട്ട്, പക്ഷെ അത് റിവിഷൻ ചെയ്യാത്തതുകൊണ്ട് കുറേ ഇയറും ഒക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് റിവിഷൻ ചെയ്യുവാണ്. നിങ്ങൾക്കറിയാം ശ്രീനാരായണ ഗുരുവിൻ്റെ തന്നെ ആയതുകൊണ്ട് കുറേ പഠിക്കാനുണ്ട്. സാധാരണ നവോത്ഥാന നായകന്മാരെ പറ്റി പഠിക്കുന്നതിലും കൂടുതൽ പോയിന്റ്സ് നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ഉണ്ട്. അപ്പം ഞാൻ പഠിച്ച സമയത്ത് ഗൈഡിലുള്ളത് പഠിച്ച, അത് കൂടാതെ കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കംപ്ലീറ്റ് ഒന്ന് റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറേ ഇയറും കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ സൈഡിലൊരു പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ, അതിങ്ങനെ നമ്മുടെ എന്താ പറയുക വേസ്റ്റ് പേപ്പേഴ്സ്, നമുക്ക് ആവശ്യമില്ലാത്ത പേപ്പറുകളൊക്കെ ഉണ്ടല്ലോ സ്പേസ് ഒക്കെ എഴുതാനുള്ള, അങ്ങനത്തെ പേപ്പേഴ്സ് ഞാൻ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കും. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു റിവിഷൻ ചെയ്യുന്ന സമയത്ത് അത് ഞാൻ എഴുതി പഠിക്കാൻ യൂസ് ചെയ്യും. എഴുതി പഠിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ മറന്നു പോയ കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മൾ 2-3 ആ ഇറങ്ങ് എഴുതുക. നിങ്ങൾ ഇനിയും ഇത്രയും വലുതായിട്ട് ഇനിയും എഴുതി പഠിക്കണോ എന്നൊന്നും ചിന്തിക്കുന്നതിൽ ഒരർത്ഥമില്ല കേട്ടോ. നമുക്ക് എഴുതി പഠിച്ചാൽ കുറച്ചുകൂടെ തറവാവും എന്നാണല്ലോ നമ്മൾ നേരത്തെ പറയുന്നത്. അങ്ങനെ എഴുതി പഠിക്കണം എന്നില്ല കേട്ടോ, അങ്ങനെ വായിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കും. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇയറൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ഒന്ന് എഴുതി എഴുതി പഠിക്കും. എന്നിട്ട് ആ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ പിന്നെ ആദ്യം തൊട്ട് അതൊന്ന് നോക്കി പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇന്ന് പഠിക്കാനുള്ള പുതിയ ടോപ്പിക്കായിട്ട് നവോത്ഥാനത്തിൽ തന്നെ ചട്ടമ്പി സ്വാമികൾ ആ ഒരു പോർഷനാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പഠിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഇംഗ്ലീഷിൻ്റെ വേർഡ്സും അതേപോലെ മലയാളത്തിൻ്റെ കുറച്ച് പര്യായ പദങ്ങൾ കൂടി പഠിച്ചിട്ട്
അത്രയും സമയം ആ ഒരു സമയം ആവും കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇതെല്ലാം കുറച്ച് നേരം ഇരുന്ന് പഠിക്കുമ്പോഴത്തേക്കും അത്രയും സമയമാവും. അപ്പോൾ അത്രയാണ് ഇന്ന് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ 10 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വീട്ടിലാണെങ്കിലും ഏത് വീട്ടിലാണെങ്കിലും രണ്ട് വീട്ടിലാണെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് മാക്സിമം കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇത്രയും സമയം പഠിക്കുമായിരുന്നതുകൊണ്ട് അവർ കുറച്ച് സമയം ടി വിയൊക്കെ കണ്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതും 10 മണിയും കഴിഞ്ഞ് ഇനി ഇരുന്നാൽ അവരുടെയും കൂടെ ആ ഒരു ടൈം പോകുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ 10 ആയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും എന്താ ഒരു 10:30 അല്ലെ 11:00 ഇരുന്നിട്ട് 12:30 വരെയൊക്കെ പഠിക്കാറുണ്ട്. പക്ഷെ ഇന്ന് എന്തായാലും ഞാൻ അത്രയും നേരം ഇരിക്കുന്നില്ല, കാരണം രാവിലെ തൊട്ട് കുറച്ച് ട്രാവലൊക്കെ ചെയ്തുകൊണ്ട് നല്ല ടയേർഡാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.